നമസ്കാരം, എസ് ക്രിയേറ്റീവിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു പുതിയ ബാഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ ഒരു ലേസ് ഉണ്ടാക്കി വെച്ചേക്കുകയാണ് ചെയ്തത്. ഇതുപോലെ ഒരു ലേസ് ഉണ്ടാക്കിയ മെഷീനിൽ തന്നെ അടിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പറിൽ അടിച്ചു കൂട്ടി വയ്ക്കാം. ഇതുപോലത്തെ ഒരു ലേസ് ഉണ്ടാക്കിയിട്ട് അതാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ബാഗുകൾ നമ്മളൊരിക്കലും വെട്ടി ഷേപ്പ് ആക്കാറില്ല എന്ന് പറഞ്ഞു. അത് ചുമ്മാ നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചാണ് ഷേപ്പ് ഉണ്ടാക്കാറുള്ളത്. നേരത്തെയൊക്കെ ഞാൻ ചെറിയ ചെറിയ ഷേപ്പുകളാണ് ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ ഈ ബാഗിൻ്റെ അടിയിൽ ഞാൻ കുറേ ഉള്ളിലേക്ക് നല്ലോണം തള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വി ഷേപ്പ് പോലെ ഇതിൻ്റെ അവിടെ ആക്കിയേക്കാണ്. അതിനുശേഷം നമ്മൾ ഈ ലേസ് ചുമ്മാ മെഷീനിൽ അടിച്ചാൽ മതി. ഈ ബാഗിൻ്റെ വള്ളി അതുണ്ടാക്കി എന്നിട്ട് അത് വെച്ച് കൊടുത്തു. പിന്നെ ഇതിന് വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പ് വശം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് മടക്കി അടിച്ചേക്കല്ല ചെയ്യുന്നത്. ഉള്ളിൽ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ആ പീസ് പതിച്ചടിച്ച് പുറത്തേക്ക് എടുത്ത് അടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് മെഷീനിൽ കയറാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ സാധാരണ തയ്യൽ മെഷീനാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു സാക്ക് പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇത് സ്റ്റിഫായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഡിസൈൻ വയ്ക്കുമ്പോൾ ആ ഡിസൈനിൻ്റെ ഉള്ളിൽ സാക്ക് പീസ്, അതായത് റൈസ് ബാഗ് വയ്ക്കുകയാണെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് ഡിസൈൻ ഇരിക്കും. രണ്ട് സൈഡിലും ഞാൻ ഡിസൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിയിലും ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ബാഗ് ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.